ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിജുസോളിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് നല്ല ടേസ്റ്റിൽ കക്ക റോസ്റ്റും അതുപോലെ തന്നെ കക്കക്കറിയുമാണ്. നല്ല ടേസ്റ്റുള്ള ഇതാണ്. എല്ലാവരും വീഡിയോ ഫുള്ളായി കാണുക. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്തൊക്കെ കക്ക കിട്ടുമ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്തൊക്കെ. ചില നാടുകളിൽ ഇതിനെ ഇരുന്തെന്നും പറയും. എൻ്റെ ഉമ്മയുടെ വീടിൻ്റെ അവിടെയൊക്കെ ഇരുന്ത് എന്നാണ് ഇതിനെ പറയുക. എന്തായാലും നമുക്ക് വീഡിയോയിലിട്ട് പോകാം. അതിൻ്റെ മുമ്പ് ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലിട്ട് പോകാം. അപ്പോൾ നമ്മൾ കക്ക ഒരു പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 5-6 പ്രാവശ്യമൊക്കെ നന്നായി കഴുകിയെടുക്കണം. ഇത് അതിലുള്ള ചേറും മണ്ണും ഒക്കെ ഉണ്ടാവും, അതൊക്കെ നന്നായി പോകണം. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായി ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു പാത്രത്തേക്ക് വെള്ളം ഒഴിച്ച് എന്നിട്ട് അതിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ കഴുകിയിട്ട് ഇടുകയാണ്. അങ്ങനെ ഒരു 4-5 പ്രാവശ്യം ചെയ്യുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് അതിൽ തൊണ്ട് പൊളിഞ്ഞ് വന്നതൊക്കെ കാണാൻ പറ്റും. അതൊക്കെ നിങ്ങൾ എടുത്ത് കളയുക. അങ്ങനത്തെ ഒന്നും നമുക്ക് വേണ്ട, നമുക്കിങ്ങനെ അടഞ്ഞിരിക്കണമൊക്കെ മതി. അപ്പോൾ നമ്മൾ ഇനി ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് കഴുകി വൃത്തിയാക്കിയതിൻ്റെ ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഒരു 5-6 പ്രാവശ്യമൊക്കെ കഴുകി നന്നായി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ പുറത്ത് അടുപ്പ് കൂട്ടിയിട്ട് അതൊരു പാത്രത്തിൽ മൂടി വെച്ചിട്ട് അടുപ്പ് കത്തിക്കുകയാണ്. അപ്പോൾ നമ്മൾ അടുപ്പ് കത്തിച്ചിട്ട് കുറച്ച് നേരമായിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ നന്നായി വന്നിട്ടുണ്ടാവും. നമ്മളിത് വേവിക്കാൻ വെക്കുമ്പോൾ ഒരിക്കലും വെള്ളം ഒഴിക്കണ്ട കേട്ടോ. നമ്മളിത് വേവിച്ച് കഴിയുമ്പോൾ കക്കയിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ ഇറങ്ങി വരും. അപ്പോൾ നമ്മൾ ഒന്ന് ഇളക്കിയിട്ട് പിന്നെയും മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും തുറക്കുകയാണ്. അപ്പോൾ ഏകദേശം എല്ലാതും ഇതിങ്ങനെ തൊണ്ട് പിളർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിന്ന് അടുപ്പുമെന്ന് നമുക്ക് മാറ്റാം. കുറേ നേരം വെച്ച് ഇങ്ങനെ ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് നേരം വെച്ച് ഇളക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും കക്കയിൽ നിന്ന് തൊണ്ടൊക്കെ പിളർന്ന് വന്നിട്ട് അതിൻ്റെ മാംസം ഉള്ളിരിക്കണത്. നമുക്ക് അതിലത്തെ വെള്ളം ഒന്ന് കളയാൻ വേണ്ടിയിട്ട് നമ്മൾ അരിപ്പക്കോട്ടേക്ക് മാറ്റുകയാണ്. നമ്മളിതിന് തൊണ്ട് പൊളിക്കാൻ പോകും കേട്ടോ. അപ്പോൾ നമ്മൾ തൊണ്ട് പൊളിച്ച് തുടങ്ങിയിട്ടുണ്ട്. മാംസം ഒരു പാത്രത്തേക്കും നമ്മൾ തൊണ്ട് ബക്കറ്റിലേക്ക് ഇടുകയാണ്. ഈ തൊണ്ട് വല്ല പറമ്പിലൊക്കെ ഇട്ട് കൊടുത്തോ മണ്ണ് കുറച്ച് നന്നായിക്കോളും, നല്ല മണ്ണായി കിട്ടും. നമ്മളിവിടെ കുറേയൊക്കെ പൊളിച്ച് കഴിയാറായിട്ടുണ്ട്. അപ്പോഴാണ് നമ്മുടെ പൂച്ച വന്നത്. അപ്പം പൂച്ചയുടെ മുകളിൽ നമ്മളൊരു തുണ്ട് വെച്ച് അപ്പം അങ്ങനെ പൂവ് കേട്ടാ. അപ്പം അതൊന്ന് വെറുതെ ഷൂട്ട് ചെയ്തതാണ്. അപ്പം നമ്മൾ തൊണ്ടൊക്കെ പൊളിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി വൃത്തിയാക്കുക, കഴുകിയെടുക്കുക. ഇതിൽ ഇപ്പോഴും കുറച്ച് മണ്ണും ഇതൊക്കെ ഉണ്ടാവും, ചെളിയൊക്കെ ഉണ്ടാവും. അതൊക്കെ പോകണം. അതുവരെ നമുക്ക് നന്നായി ഒന്ന് കഴുകിയെടുക്കാം. കണ്ടപ്പോൾ വെള്ളത്തിൻ്റെ കളറൊക്കെ നിങ്ങൾക്ക് മാറി കാണാം. അതിൽ കുറച്ച് കരടുകളും ഒക്കെ ഉണ്ടാവും. അതൊക്കെ നമുക്ക് നന്നായി ഒന്ന് കഴുകിയെടുക്കുക. അപ്പോൾ നമ്മൾ കഴുകിയിട്ട് വാരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമ്മൾ ഒരു പാത്രത്തിലേക്ക് മാറ്റണം. കക്കക്കറി ഉണ്ടാക്കാനാണ്.
ഇതൊരു 5-8 പ്രാവശ്യം എന്തായാലും എടുക്കണം കേട്ടോ. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ മുളക് പൊടിയും പിന്നെ ഒരു 3 പച്ചമുളകും അതുപോലെ തന്നെ ഒരു തക്കാളി, ഒരു മീഡിയം സൈസുള്ള ഒരു തക്കാളി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അത് ഗ്യാസുമ്മക്ക് മാറ്റാം. അപ്പോൾ അത് ഗ്യാസുമ്മക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ആക്കാം. അപ്പോൾ 2 മാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കട്ട് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കക്കക്കറിയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങ, മുളക്, ചെറിയ ഉള്ളി ഇതൊക്കെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൽ നമ്മുടെ കക്ക കറിക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ച് നേരം നമ്മൾ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണയിൽ കടുകും പിന്നെ വറ്റൽമുളകും ഒക്കെ ഇട്ട് തിളപ്പിച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ സൂപ്പർ കക്കക്കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കക്ക റോസ്റ്റ് ഉണ്ടാക്കണത് എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം ഒരു നോൺ സ്റ്റിക്ക് പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കക്ക ഇട്ട് കൊടുത്തതിന് ശേഷം ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്ന് മൂടി വെക്കാം. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് മൂടി വെക്കാം. വെള്ളമൊക്കെ നന്നായി വറ്റി വന്നതിന് ശേഷം നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്ന് മൂടി വെക്കാം. അങ്ങനെ ഇപ്പോൾ നമ്മൾ കുറച്ച് നേരം മൂടി വെച്ചിട്ട് ഇപ്പോൾ മൂടി തുറന്നിട്ടുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇത് എല്ലാ ഭാഗത്തേക്കും ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് പിടിക്കണം. അങ്ങനെ നന്നായി മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മൾ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുക. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് സവാള ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചേർത്ത് കൊടുക്കുക. നമ്മൾ നന്നായി വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത് ഒന്ന് കടിക്കാൻ കിട്ടുന്ന ടേസ്റ്റ് അങ്ങനെ ഒരു അവിടെയാണ് രസം. നന്നായി വഴഞ്ഞാൽ അങ്ങനെ അതിലരിഞ്ഞ് പോവും. ഒരു കടിക്കാൻ കിട്ടുന്ന ഒരു ഇതാണ് അതിൽ നല്ലത് കേട്ടോ. ഇനി ഒന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമ്മളത് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ നേരത്തെ വേണമെങ്കിൽ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതിൽ ഉപ്പുണ്ടാവും ഉപ്പില്ല എന്നൊക്കെ ചെക്ക് ചെയ്യുക. ഞങ്ങളിൽ ഉപ്പ് ഇത്തിരി കുറവായതുകൊണ്ട് ഞങ്ങൾ ഇപ്പോഴും ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് നേരം ഒന്ന് മൂടി വെക്കുകയാണ്. അങ്ങനെ ഒരു 5-10 മിനിറ്റ് നമ്മൾ അത് മൂടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് മൂടി തുറന്നിട്ട് വീണ്ടും നന്നായി മിക്സ് ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റ് ആയിട്ട് ഈ സംഭവം എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ നമ്മുടെ കക്ക റോസ്റ്റും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് സേവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അടിപൊളിയായിട്ട് എല്ലാവരും ട്രൈ ചെയ്തോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.